എല്ലാവർക്കും ഒയാസിസ് പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഞങ്ങൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്ന എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാടുള്ള ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 4 കിലോമീറ്റർ മാത്രം ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന പിണർമുണ്ട എന്ന സ്ഥലത്താണ് ഇവിടെ വിൽക്കാനായിട്ടിരിക്കുന്ന മനോഹരമായൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ഈ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് എടുക്കുന്നതിന് മുമ്പ് ആദ്യമായാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെല്ലൈക്കം കൂടി എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ചെയ്തിട്ടാൽ ദിവസവും ഞങ്ങൾ പുതിയ പുതിയ വീടിൻ്റെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് ഈസിയായി നോട്ടിഫിക്കേഷനായി എത്താൻ സഹായിക്കും. ഇനി നമുക്ക് വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കാക്കനാടുള്ള ഇൻഫോ പാർക്കിൽ നിന്നും വെറും 4 കിലോമീറ്റർ മാത്രം ദൂരത്തായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ നിന്നും 400 മീറ്റർ മാത്രം ദൂരത്തുമായി സ്ഥിതി ചെയ്യുന്ന ഈ വീട് വരുന്നത് 4.5 സെൻറ്റിലാണ്. 4.5 സെൻറ്റിൽ 1,850 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമായാണ് ഈ വീട് വരുന്നത്. നിങ്ങൾക്ക് കാണാം, വലിയൊരു മുറ്റമാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. 4 കാറുകൾ ഒരേ സമയത്ത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ വരുന്നുണ്ട്. വിശാലമേറിയ നല്ല നീളത്തിലുള്ളൊരു മുറ്റമാണ്. മുറ്റത്ത് കടുപ്പാക്കല്ലുകൾ വിരിച്ചിട്ടുണ്ട്, അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസും നൽകിയിരിക്കുന്നു. വലിയൊരു ഗേറ്റാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ചുറ്റുമതൽ മനോഹരമായ രീതിയിൽ തന്നെ നൽകിയിരിക്കുന്നു. വീടിൻ്റെ സൈഡ് വശത്തായി നിങ്ങളിപ്പോൾ കാണുന്ന ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളതാണ്. ഈ വീട് വരുന്നത് 4 സെൻറ്റിലാണ്. ഇത് 1,750 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് വരുന്നത്. ഈ 2 വീടുകളും ഇവിടെ സെയിലിനായിട്ടിരിക്കുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലീസോ ആരെങ്കിലും ഉണ്ടെങ്കിൽ 2 വീടും ഒരേ സമയത്ത് നിങ്ങൾക്ക് ഡീല് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് കാണാം, മനോഹരമായൊരു ഏരിയയിലാണ്, നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല മനോഹരമായ മുറ്റമാണ്, ഫ്രണ്ട് വ്യൂ ആണ് ഈ വീടിന് ലഭിക്കുന്നത്. ചെറിയൊരു സീറ്റ് ഔട്ടാണ് വീടിന് നൽകിയിരിക്കുന്നത്. സീറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റും നൽകിയിട്ടുണ്ട്. മുൻവശത്തെ ഡോറ് 2 പാടുകളോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്ത് അകത്ത് കടക്കുമ്പോൾ ഗസ്റ്റ് ലിവിങ് സ്പേസിലേക്കാണ് നമ്മൾ എൻട്രി ചെയ്യുന്നത്. മനോഹരമായൊരു ഗസ്റ്റ് ലിവിങ് സ്പേസാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. വലിയൊരു TV യൂണിറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. മനോഹരമായ രീതിയിലാണ്, നല്ല വാൾ പേപ്പറെല്ലാം നൽകി നല്ല ഭംഗിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വലിയ വെറ്റിഫൈഡ് ടൈൽസുകൾ ഫ്ലോറിങ്ങിനായി നൽകിയിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ലിവിങ് സ്പേസിൽ നിന്നും അടുത്ത എൻട്രി വരുന്ന ഇവിടുത്തെ ഡൈനിങ് സ്പേസിലേക്കാണ്. നല്ല സ്പേഷ്യസ് ആയൊരു ഡൈനിങ് സ്പേസാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. മനോഹരമായ രീതിയിൽ ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഇവിടെ നിന്നാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർകേസ് നൽകിയിരിക്കുന്നത്. അതിൻ്റെ ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റാണ്. ഹാൻഡ് റെയിനായി ടഫൻ ഗ്ലാസും സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിച്ചിട്ടുണ്ട്. സ്റ്റെയർകേസിൻ്റെ അടിഭാഗത്തായി പ്രത്യേക ഷെൽഫുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നു. ഇൻവെർട്ടർ യൂണിറ്റ് വയ്ക്കാനുള്ള സ്പേസ് നമുക്കവിടെ ലഭിക്കുന്നുണ്ട്. ഒതുങ്ങിയ രീതിയിലാണ് വാഷ് കൗണ്ടർ നിർമ്മിച്ചിരിക്കുന്നത്. അടുത്ത എൻട്രി വരുന്നത് ഇവിടുത്തെ കിച്ചണിലേക്കാണ്. നല്ല സ്പേഷ്യസ് ആയൊരു കിച്ചണാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ധാരാളം കബോർഡ് വർക്കുകൾ ചെയ്ത് മനോഹരമായ രീതിയിലാണ് കിച്ചൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കിച്ചൺ ടോപ്പിനായി ബ്ലാക്ക് കളർ ഗ്ലോസി ഗ്രാനൈറ്റാണ് നൽകിയിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെയാണ് ഇവിടുത്തെ കിണർ നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ കിച്ചൺ, ധാരാളം വെള്ളം കാണുന്നുണ്ട്. ഒരിക്കലും വറ്റാത്തൊരു ഏരിയയിലാണ് കിണർ നിർമ്മിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളാണ് വരുന്നത്. നമുക്ക് ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. അതിനു മുമ്പ് 3-ഫേസ് കണക്ഷനാണ് ഇവിടെ നിങ്ങൾക്ക് കാണാം. 3-ഫേസ് കണക്ഷനാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ റൂമിലും എ സി പോലെയുള്ള ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ്സ് വെച്ചാലും ലോഡ് താങ്ങുന്ന വിധത്തിലാണ് 3-ഫേസ് കണക്ഷൻ നമുക്ക് ഉപകാരപ്രദമാകും. 2 ബെഡ്റൂമുകളാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത്. അതിൽ ഫസ്റ്റ് ബെഡ്റൂമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയൊരു ബെഡ്റൂമാണ് ഇവിടെ ലഭിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കുകൾ ഇവിടെയും ചെയ്തിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി തന്നെയാണ് ഈ ബെഡ്റൂം നിർമ്മിച്ചിരിക്കുന്നത്. നല്ല സ്പേഷ്യസായ ബാത്റൂമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. സെറയുടെ സാനിറ്ററി ഫിറ്റിങ്സുകൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. ബാത്റൂം ഫ്ലോറിങ്ങിനായി മാറ്റ് ഫിനിഷുള്ള ടൈൽസുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സെക്കൻഡ് ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിലെ സെക്കൻഡ് ബെഡ്റൂം, ഇവിടെയും നല്ല മനോഹരമായ രീതിയിലാണ് ഈ ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് നൽകി തന്നെയാണ് ഈ ബെഡ്റൂം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ധാരാളം വെന്റിലേഷൻ സൗകര്യം ഉറപ്പുവരുത്തി തന്നെയാണ് ഈ ബെഡ്റൂം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെ ഒതുങ്ങിയ ഏരിയയിലാണ് വാർഡ്രോബ് നിർമ്മിച്ചിരിക്കുന്നത്. അത് നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മെറ്റീരിയൽസ് ഉപയോഗിച്ച് തന്നെയാണ്.
തന്നെയാണ് ഈ ബാത്ത് ഓഫ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനോട് അടുത്ത് തന്നെ ബാത്റൂമും വരുന്നുണ്ട്. നല്ല മനോഹരമായ രീതിയിൽ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ബാത്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫ്ലോറിങ്ങിനായി മാറ്റ് ഫിനിഷുള്ള ടൈൽസുകളും നൽകിയിരിക്കുന്നു. 10 വർഷത്തോളം ഗ്യാരണ്ടിയുള്ള സാനിറ്ററി ഫിറ്റിങ്സുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്കിനി ഇവിടുത്തെ ഫസ്റ്റ് ഫ്ലോർ ഒന്ന് പരിചയപ്പെടാം. സ്റ്റെയർകേസ് കയറി നേരെ ചെന്നെത്തുന്ന അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. മനോഹരമായൊരു അപ്പർ ലിവിങ് ഏരിയയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഇവിടെയെല്ലാം ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ലൈറ്റുകൾ ചെറുതായി ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അത് ക്യാമറയുടെ ഇഷ്യൂസാണ്, എല്ലാവരും സഹകരിക്കുക. ഇവിടെ 2 ബെഡ്റൂമുകളാണ് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത്. 2 ബെഡ്റൂമുകളും നല്ല സ്പേഷ്യസായ നല്ല വലിപ്പത്തിലുള്ള ബെഡ്റൂമുകളാണ്. അത് ഫസ്റ്റ് ബെഡ്റൂമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമും നൽകി തന്നെയാണ് ഈ ബെഡ്റൂം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ നിന്ന് ബാൽക്കണിയിലേക്കൊരു ഡോറും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമിനും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്ത് മനോഹരമായ രീതിയിൽ കളർ കോമ്പിനേഷനിൽ ലൈറ്റുകൾ നൽകി ഭംഗിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാത്റൂം സൈഡിലേക്ക് പോയ 5 ബെഡ് മെറ്റീരിയൽസിൻ്റെ ബാത്റൂം ഡോറാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സെറയുടെ സാനിറ്ററി ഫിറ്റിങ്സും ഇവിടെ നൽകിയിരിക്കുന്നു. ഹോട്ട് വാട്ടർ ലഭിക്കാനുള്ള പ്രത്യേക സജ്ജീകരണങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് നല്ലൊരു ലൊക്കേഷനിലാണ്, നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ്. ഇതൊരു ഫ്ലഡ് അഫക്റ്റഡ് ഏരിയയിലല്ല ഈ വീട് സ്ഥിതി ചെയ്യുന്നതെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടുത്തെ 3rd ബെഡ്റൂമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല സ്പേഷ്യസായ ബെഡ്റൂമാണ്. വലിയ വെട്ടിഫൈഡ് ടൈൽസുകളാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഒതുങ്ങിയ രീതിയിലാണ് ഇവിടുത്തെ വാർഡ്രോബ് നിർമ്മിച്ചിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമും ഇവിടെ അവൈലബിൾ ആണ്. മനോഹരമായ രീതിയിലാണ് വാൾ ടൈൽസുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഹോട്ട് വാട്ടർ ലഭിക്കാനുള്ള പ്രത്യേക സജ്ജീകരണങ്ങളെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. വെൻറ്റിലേഷൻ സൗകര്യം നൽകിയിരിക്കുന്നു. അടുത്തായി നമുക്കിവിടുത്തെ ഒരു ചെറിയൊരു ബാൽക്കണി ആണ്. ഈ ബാൽക്കണിയുടെ ഹാൻഡ് റെയിലായി സ്റ്റെയിൻലെസ് സ്റ്റീലും ടഫൻ ഗ്ലാസുമാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ ഫസ്റ്റ് ഫ്ലോറിൽ വലിയൊരു യൂട്ടിലിറ്റി ഏരിയ കൂടി നമുക്കിവിടെ അവൈലബിൾ ആണ്. ഡ്രസ് വർക്ക് ചെയ്ത് മനോഹരമാക്കിയ ഈ ഏരിയയിൽ ഇവിടെ വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള പ്രത്യേക സജ്ജീകരണങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. മാത്രമല്ല ടെറസിലേക്കുള്ള സ്റ്റെയർകേസും നമുക്ക് ഇവിടെ നിന്നാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 4.5 സെൻറ് ഒറിജിനൽ ലാൻഡിൽ 1850 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമായി 4 കാറുകൾ ഒരേ സമയത്ത് പാർക്ക് ചെയ്യാൻ സൗകര്യത്തോടു കൂടിയ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 4 കിലോമീറ്റർ മാത്രം ദൂരത്തുമായും സ്ഥിതി ചെയ്യുന്ന ഈ വീടിനെ ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. വീട് വിശ്രയനോ സ്വന്തമാക്കാനോ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഈ വീട് വാങ്ങാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ വിതിൻ 10 ഡേയ്സ് ഞങ്ങൾ ലോണും എടുത്ത് നൽകുന്നതാണ്. ലോണുകൾ 10 ദിവസത്തിനുള്ള ലോണും റെഡിയാവുന്നതാണ്. കംപ്ലീറ്റ് ഡോക്യുമെൻറ്റ്സ് എല്ലാം പക്ക ക്ലിയർ ആണ്. അതുകൊണ്ട് തന്നെ ഇത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ലോൺ റെഡിയാക്കാവുന്നതാണ്. വീട് വിസിറ്റ് സ്വന്തമാക്കാനോ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന ഈ നമ്പറുമായി കോൺടാക്ട് ചെയ്യാം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. എല്ലാവർക്കും ശുഭദിനം.